സൻവാസ് വേൾഡിൻ്റെ ഹാപ്പി ഓണം. ഓണായിട്ട് മിൽമൻ്റെ അടപ്പായസം തയ്യാറാക്കേണ്ട ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ അൺബോക്സിങ് കിറ്റ്. ഇത് സൊസൈറ്റിയിൽ നിന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് പാല് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. ഓണായിട്ടും ക്രിസ്മസ് ആയിട്ടൊക്കെ കിട്ടലുണ്ട്. അപ്പോൾ ഓണായിട്ട് കിട്ടിയ ഒരു കിറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് ആണ് ഞാൻ കാണിച്ചു തരില്ല. അതിലെന്തൊക്കെയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. ഫുള്ള് മിൽമൻ്റെ പ്രൊഡക്റ്റ് ആയിരിക്കും കേട്ടോ. അതിലൊരു പേപ്പറുണ്ട്. അതിൽ തന്ന സാധനത്തിൻ്റെ ഡീറ്റെയിൽസാണ്. പുതിയൊരു പ്രൊഡക്റ്റ് പോലെ ഇറക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണത്. എന്താണ് മിൽമ ഗോൾഡൻ മിൽക്ക്, പിന്നെ എന്താണ് മിൽമ ഗോൾഡൻ മിക്സ് ഒക്കെയാണ് അതിൽ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടത്. ഈ അഡ്വർടൈസ്മെൻറ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മിൽമ കമ്പനിക്കാർ ഈ ഓണക്കാലത്ത് പുതിയതായിട്ട് 2 പ്രോഡക്റ്റ് വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് മിൽമ ഗോൾഡൻ മിൽക്ക്, മറ്റേത് മിൽമ ഗോൾഡൻ മിക്സ് ആണ്. മിൽമ ഗോൾഡൻ മിൽക്ക് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ലഭിക്കുന്ന മഞ്ഞൾ, ഇഞ്ചി, കറുവപ്പട്ട എന്നീ സുഗന്ധവ്യഞ്ജനങ്ങളിലെ ബയോ ആക്റ്റീവുകൾ അതിനൂനത പ്രക്രിയയിലൂടെ ശാസ്ത്രീയമായി വേർതിരിച്ചെടുത്ത് ശുദ്ധമായ പാലും ചേർത്ത് തയ്യാറാക്കിയ ഉത്തമമായ ഒരു ആരോഗ്യ പാനീയമാണ് മിൽമ ഗോൾഡൻ മിൽക്ക്. ഇത് പോഷകസമൃദ്ധവും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നതുമായ രുചിയുള്ളൊരു പാനീയമാണ്. എന്താണ് മിൽമ ഗോൾഡൻ മിക്സ്? മേലെ സൂചിപ്പിച്ച പാനീയത്തിൻ്റെ ഇൻസ്റ്റൻറ്റ് പൊടി രൂപത്തിലുള്ള ഉൽപ്പന്നമാണിത്. മിൽമ ഗോൾഡൻ മിൽക്കിൽ വിവരിച്ച എല്ലാ ഗുണങ്ങളും ഈ ഉൽപ്പന്നത്തിലും അടങ്ങിയിരിക്കുന്നു. കണ്ടീഷൻസ്: പാക്കറ്റായിട്ട്, ടിന്ന്, ബോട്ടിലായിട്ട് ഈ പ്രൊഡക്റ്റ് വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ബോട്ടിലും ഉണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബോട്ടിൽ തുറക്കാൻ സൂക്ഷിച്ചാൽ മാത്രമേ 3 മാസം വരെ കേടരാതിരിക്കുള്ളൂ. അഥവാ അത് തുറന്നാൽ ഉടൻ തന്നെ ഉപയോഗിക്കേണ്ടതാണ്. മറ്റുള്ളതും അതുപോലെ തന്നെ പാക്കറ്റായാലും ടിന്നായാലും പെട്ടെന്ന് തുറന്നാൽ ഉടനെ ഉപയോഗിക്കണം. തുറക്കാതെ ഉപയോഗിച്ചാൽ ഈ ബോട്ടിൽ മാത്രമല്ല അങ്ങനെ നിൽക്കുള്ളൂ, തുറക്കാതിരുന്നാൽ. അതുകൊണ്ടാണ് അതങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇത്രയൊക്കെ തന്നെയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ മറ്റുള്ള ബാക്കി നമ്മളെ കിറ്റിലുള്ള എന്തൊക്കെയാണ് കാണണ്ടേ? ഞാൻ എന്തിനാലും ഇതൊക്കെ വിവരിച്ച് ഞാൻ ഏതായാലും കണ്ടതല്ല. അപ്പം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. പുതിയ പ്രോഡക്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് അടപ്രഥമൻ ഉണ്ടാക്കിയിട്ട് സൂപ്പറാണ്. പറ്റുമെങ്കിൽ വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 3 മിനിറ്റെങ്കിലും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് ഞാൻ എപ്പോഴും പറയാൻ മറക്കുന്ന ഒരു സംഭവമാണ്. കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാതെ അങ്ങനെ പോകുന്നുണ്ട്. അത് വെറുതെയാണ്, നമുക്കൊരു ഉപകാരമില്ല. അതുകൊണ്ട് അപ്പോൾ 3 മിനിറ്റിൽ കുറയാതെ കാണണം. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി എന്തൊക്കെയുള്ളതും കാണിച്ചു തരാം. പിന്നെ മിൽമ റസ്ക് ഉണ്ട്. ഇതിൽ മിൽക്ക് റസ്ക്, ഇതും മിൽമൻ്റെ പ്രോഡക്റ്റാണ്. ഫുള്ള് മിൽമൻ്റെ പ്രോഡക്റ്റാണ്. കാരണം പാല് കൊടുക്കുന്ന സ്ഥലമല്ല. ഇത് മിൽമൻ്റെ മിൽക്ക് പാഡല്ല, അതാണ്. മിഠായി, ഇതാണ് ഞാൻ പറഞ്ഞ ഗോൾഡൻ മിൽക്ക്. ഒക്കെ യെല്ലോ കളറാട്ടോ, ഗോൾഡൻ കളറായിട്ട് തന്നെയാണ് എല്ലാം. ഇതും ഗോൾഡൻ മിൽക്ക് തന്നെയാണ്. 2 മിൽക്കിൻ്റെ ബോട്ടിലുണ്ട്. പിന്നെ ഇതാണ് മിൽമ പാലട മിക്സ്, ഇൻസ്റ്റൻറ്റ് പാലട മിക്സാണിത്. അത് വെച്ചിട്ടാണ് ഞങ്ങൾ പാലട ഉണ്ടാക്കിയത്. ഇതാണ് ഗോൾഡൻ മിക്സ് മിൽക്ക്. ആ പ്രൊഡക്റ്റും മറ്റേ ബോട്ടിൽ പ്രൊഡക്റ്റാണ് പുതിയതായിട്ട് അവർ ഇറക്കിയത്. സൂപ്പർ ടേസ്റ്റാട്ടോ. ഓണം പ്രമാണിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ കിറ്റ് കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്ക് എന്തായി, ഈ മിൽമൻ്റെ പുതിയൊരു പ്രോഡക്റ്റ് ഞങ്ങൾക്ക് പരീക്ഷിക്കാനായി. സൂപ്പർ ടേസ്റ്റാണ്.
ഞാൻ പറ്റിക്കല്ല, കാര്യം പറഞ്ഞാണ്. പക്ഷേ ഞാനിത് പരസ്യം ചെയ്തതൊന്നുമല്ല. ഞാൻ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അത് നിങ്ങൾക്കും കാണിച്ചു തരാച്ചിട്ട് കാണിച്ചെന്നാണ്. വേറെ ആരെങ്കിലും വിചാരിക്കണോ ഇതിപ്പോൾ എന്താ അവൾ പരസ്യം പറയണതെന്നൊക്കെ. പരസ്യമൊന്നും ചെയ്യല്ല. ഞങ്ങളെ വീട്ടിലുള്ള പാലട്ടോ ഞങ്ങൾ കാണിച്ചെന്നാണ്. ഇനി സത്യാവസ്ഥ അങ്ങനെയാണ്. പാല് കൊണ്ടുപോകുന്നതുകൊണ്ട് അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പം ആ കവറിൻ്റെ ബാക്കിൽ ഇതിന് പാലിൻ്റെ മേന്മ നാടിൻ്റെ നന്മ, ബാക്കിലും ഫ്രണ്ടിലൊക്കെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. അപ്പം അത് ഞാൻ വായിച്ചു തന്നതാണ്. അപ്പം അതിലുള്ള പാലട, ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് വെച്ചിട്ട് ഞങ്ങൾ അടപ്രഥമൻ തയ്യാറാക്കി. അപ്പം വലിയ ക്ലിയറൊന്നുമില്ല. ഞാൻ രാത്രി ആയിട്ടുണ്ട് അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ അപ്പോൾ വെച്ചിട്ട് ചെയ്തതാണ്. പാത്രം വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഈ 2 ഗോൾഡൻ മിൽക്ക് അതിലേക്ക് ഒഴിച്ചു. 2 ബോട്ടിലില്ലായിരുന്നു. പിന്നെ ഞങ്ങളെ വീട്ടിലെ പാലും കൂടി ചേർത്തു. കാരണം ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട്, അപ്പോൾ അത് തേയില്ലല്ലോ. അപ്പോൾ കുറച്ച് പാലും കൂടി ആഡ് ചെയ്തു. ക്ലിയർ ഇല്ലെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഇത് ഗോൾഡൻ മിൽക്ക് മിക്സ് ഇല്ലേ, ഒരു പൗഡർ ഉണ്ട് പറഞ്ഞാൽ ആ പൗഡർ ഞങ്ങൾ കുറച്ച് ചുടുവെള്ളത്തിൽ കലക്കിയിട്ട് മിക്സ് ചെയ്തതാണ്. പാൽപ്പൊടി പോലെയാണത്. അപ്പോൾ അതും അതിലേക്ക് ഇട്ടു. കാരണം പഞ്ചസാര ഒന്നും ചേർക്കണ്ടല്ലോ, ഒക്കെ അതിൽ തന്നെ ഉണ്ട്. ഇൻസ്റ്റൻ്റായി വരുന്നതിലെല്ലാം ഉണ്ടാവുമല്ലോ. പാല് മാത്രം ഞങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ പാലട മിക്സ് അതിലേക്ക് ചേർത്തെടുത്തു. പിന്നെ ഞങ്ങൾ വേറൊരു പാക്കറ്റും കൂടി വാങ്ങിയിരുന്നു. കാരണം ഞങ്ങൾ ആളുകൾ കൂടുതലുണ്ടായതുകൊണ്ട് ആ ഒരു പാക്കറ്റ് കൊണ്ട് തികയൂല. അപ്പോൾ വേറൊരു ഇൻസ്റ്റൻറ്റ് പാലട മിക്സും കൂടി കൊണ്ടുവന്നിട്ട് 2ഉം കൂടി ഇട്ടിട്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. പക്ഷേ ടേസ്റ്റ് മുഴുവൻ നിൽക്കുന്നത് നമ്മളെ മിൽമൻ്റെ ടേസ്റ്റിലാണ് നിൽക്കുന്നത്. മിൽമൻ ഗോൾഡൻ മിൽക്കിൻ്റെ ടേസ്റ്റാണ് മുഴുവനായിട്ടുണ്ടായത്. മുന്നിൽ നിൽക്കുന്നത് മിൽമൻ്റെ ടേസ്റ്റായിരുന്നു. പുതിയ പ്രൊഡക്റ്റിൻ്റെ ടേസ്റ്റ് കേട്ടോ, സൂപ്പറായിരുന്നു, അടിപൊളി. അങ്ങനെ നമ്മളെ പായസം റെഡി ആയി വന്നിട്ടുണ്ട്. ഓണായിട്ട് ഞാനൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറയരുതല്ലോ. അപ്പം നമുക്ക് ഏതായാലും ഒരു ഗിഫ്റ്റ് കിട്ടി. ആ ഗിഫ്റ്റിൽ നിന്ന് കിട്ടിയ സാധനം വെച്ചിട്ട് നമ്മൾ അടിപൊളി പാലട ഉണ്ടാക്കി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുള്ളൂ ഇൻസ്റ്റൻറ്റ് പാലട അല്ലേ. അങ്ങനെ ഞങ്ങളും ഉണ്ടാക്കി, ഞങ്ങൾ കുടിച്ചു. സൂപ്പർ ടേസ്റ്റ്, അടിപൊളി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.